ജീവിതത്തിൽ ഒരു ചെറിയ അസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ചെറിയ പരാജയമോ ഒരു പ്രശ്നമോ ഒക്കെ വരുമ്പോഴത്തേക്കും എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നവർ ഈ കഥയൊന്ന് കേൾക്കണം. സ്റ്റീഫൻ ഹോക്കിങ്സ് എന്ന വ്യക്തിയുടെ ജീവിതകഥ. സ്റ്റീഫൻ ഹോക്കിങ്സിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ഫിസിസ്റ്റാണ്, ഒരു കോസ്മോളജിസ്റ്റാണ്, നല്ലൊരു റൈറ്ററാണ്. 1942 ജനുവരി 8 അദ്ദേഹം ജനിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിട്ടൊന്നും ആയിരുന്നില്ല സ്റ്റീഫൻ ഹോക്കിങ് വളർന്നു വന്നത്. ക്ലാസ്സിൽ ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിന് പഠനത്തേക്കാൾ കൂടുതൽ താല്പര്യം ബോർഡ് ഗെയിംസിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. പക്ഷെ മാത്സ് ഫിസിക്സും ഒക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് തെരഞ്ഞെടുത്ത വിഷയവും ഫിസിക്സും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കോസ്മോളജിയൊക്കെ ആയിരുന്നു. അങ്ങനെയിരിക്കെ 21 വയസ്സിൽ അദ്ദേഹത്തിന് ALS എന്ന് പറയുന്ന ഒരു രോഗം പിടിപെട്ടു. അതൊരു മോട്ടോർ ന്യൂറോൺ ഡിസീസ് ആണ്. അതായത് മസിൽസിനെ കൺട്രോൾ ചെയ്യുന്ന നെർവ്സ് അതിന്റെ ഒരു ആക്ടിവിറ്റി ഫെയിൽ ആവുന്ന ഒരു അവസ്ഥ. അപ്പൊ അദ്ദേഹത്തിന്റെ ശുശ്രൂഷ ഡോക്ടർമാരാണെങ്കിലും ഒക്കെ തന്നെ പറഞ്ഞത് ഒരു 2 ഒരു ആയുസ് മാത്രമേ ഇനി അദ്ദേഹത്തിന് ഉണ്ടാവുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ വിധി എഴുതപ്പെട്ടു. അപ്പൊ എല്ലാവരുടെയും പ്രതീക്ഷ നഷ്ടപ്പെട്ടുവെങ്കിലും സ്റ്റീഫൻ ഹോക്കിങ്സ് ഒരിക്കലും തളർന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട വിഷയത്തില്, പ്രത്യേകിച്ച് ഫിസിക്സിലൊക്കെ, അദ്ദേഹത്തിന് അതിലെ റിസർച്ചും കാര്യവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അതിന് കുറെ വർഷങ്ങൾക്ക് ശേഷം എന്നിട്ട് അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് 21 വയസ്സില് എന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു, അതിനുശേഷം എനിക്ക് കിട്ടിയിട്ടുള്ളത് എല്ലാം ബോണസ് ആണെന്ന് അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ഈ രോഗം സ്ഥിരീകരിച്ചതിന് ശേഷം അദ്ദേഹം കൂടുതൽ എനർജിയോടുകൂടി ജോലി ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന് മുൻപില്ലാത്ത രീതിയില്, കാരണം ഇനി എന്റെ ആയുസ് എത്രയായിരിക്കും എന്ന് എനിക്കറിയില്ല, പക്ഷെ ഉള്ള കാലം ഞാൻ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടുകൂടി അദ്ദേഹം വർക്ക് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന് അതില് വിജയിക്കാൻ സാധിച്ചു. ഫിസിക്സിന് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിന് നൽകാനും സാധിച്ചു. ഈ പറഞ്ഞതുപോലെ 2 ആയുസ് വിധി എഴുതിയ വ്യക്തി 2 അതിനുശേഷം ഒരുപാട് വർഷം ജീവിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ രോഗത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒരുപാട് മുക്തി നേടാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വീൽചെയറിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അതേപോലെ സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ചുണ്ട് അനങ്ങുന്നതിനനുസരിച്ച് അതിനെ ഒരു ലെറ്റർ ആക്കി മാറ്റി അതിൽ നിന്ന് സൗണ്ട് വെച്ച്, അതായത് ഒരു കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത് തന്നെ. അപ്പൊ നടക്കാൻ കഴിയില്ല, സംസാരിക്കാനും ഇതുപോലെ ഒരു കമ്പ്യൂട്ടറിന്റെ സഹായം വേണം. പക്ഷേ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹം ജീവിതത്തിൽ നേടിയ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഇതിനെല്ലാം മറികടക്കുന്നതായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നടക്കാൻ കഴിയില്ല, എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, അതെല്ലാം ഞാൻ ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടിയതാണെങ്കിലും എന്റെ മനസ്സ് എപ്പോഴും ഫ്രീ ആണ്, എന്റെ മനസ്സിന് എങ്ങോട്ട് വേണമെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കും. ആ ആത്മവിശ്വാസമാണ് സ്റ്റീഫൻ ഹോക്കിങ്സ് എന്ന വ്യക്തിയെ വ്യത്യസ്തനാക്കുന്നത്. ഇനി ഇത് അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ, പേഴ്സണൽ ലൈഫിലും അദ്ദേഹം വിവാഹം കഴിക്കുകയും കുട്ടികളോടൊപ്പം തന്നെ ജീവിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോ ഇതുപോലുള്ള ഒരു വ്യക്തിക്ക് ഇത്രയൊക്കെ സാധിക്കുമെങ്കിൽ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും എല്ലാ ഹോപ്പും നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നമ്മൾ എന്തിനാണ് കരഞ്ഞിരിക്കേണ്ടത്? ഇതുപോലുള്ള വ്യക്തികളുടെ കഥ നമുക്ക് ഇൻസ്പിരേഷൻ ആവണം. ചെറിയ ചെറിയ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ പരാജയങ്ങളോ ഒക്കെ വന്നാലും അതൊരു പാഠമാക്കി എടുക്കുക. ജീവിതം ചാലഞ്ചിങ് ആണ്, അല്ലെങ്കിൽ പിന്നെ എന്താ ജീവിതത്തിനൊരു രസമുള്ളത്? ഈ വരുന്ന പ്രതിസന്ധികളെ എല്ലാം മറികടന്ന് വിജയം നേടുമ്പോ നമുക്ക് തന്നെ നമ്മളൊരു ഇൻസ്പിരേഷൻ ആവും, മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ളവർക്കും നമ്മളൊരു ഇൻസ്പിരേഷൻ ആവും. സ്റ്റേ ഹാപ്പി.